നമസ്കാരം. ഹേർഡ് ഇമ്മ്യൂണിറ്റിയും സെറോ സർവേയും പുഴുങ്ങി തിന്നാൽ പട്ടിണി മാറില്ല സഖാക്കളെ. സർക്കാരെ, കേരളത്തിന്റെ 80% സാമ്പത്തിക ക്രയവിക്രയങ്ങളും ആശ്രയിച്ചിരിക്കുന്നത് ഗൾഫ് പണം അഥവാ പ്രവാസി മുണ്ടുമുറുക്കി ഉടുത്ത് നാട്ടിലേക്ക് അയക്കുന്ന പണം കൊണ്ടാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും 10,000-ങ്ങൾക്ക് തൊഴിലും വേതനവും നൽകുന്നത് ഇതേ പ്രവാസികളുടെ പണം കൊണ്ടാണ്. ആ പ്രവാസികളിൽ 15 ലക്ഷം പേരാണ് കോവിഡ് പ്രതിസന്ധി കാരണം തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയത്. ഇനിയും ഒരുപാട് പേർ തിരിച്ചു നാട്ടിലേക്ക് മടങ്ങാനായി കാത്തു നിൽക്കുകയാണ്. പലരും മടങ്ങാത്തതിന്റെ കാരണം നാട്ടിൽ പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, സാമ്പത്തിക ബാധ്യതകൾ, കുട്ടികളുടെ ഭാവി, പഠനം എങ്ങനെയും പിടിച്ചു നിന്നേ പറ്റൂ എന്ന ഒറ്റ വികാരത്തിന്റെ പുറത്താണ്. പല കാരണങ്ങളാൽ നാട്ടിലേക്ക് വന്ന് തിരിച്ചു പോകാൻ കാത്തു നിൽക്കുന്ന പ്രവാസികൾക്കേറ്റ മറ്റൊരു തിരിച്ചടിയാണ് കോവിഡ് 2-ാം വ്യാപനം. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം കൊറോണ വ്യാപനം കുറഞ്ഞിട്ടും കേരളത്തിൽ കുറയാത്തത് കാരണമാണോ എയർലൈൻ കമ്പനികൾ ഗൾഫിലേക്കുള്ള ഫ്ലൈറ്റുകൾ മുന്നറിയിപ്പ് ഇല്ലാതെ റദ്ദാക്കുന്നതെന്ന് ചിന്തിക്കേണ്ടി വരുന്നു. ഗൾഫ് നാടുകളിലേക്ക് ഏറ്റവും കൂടുതൽ സർവീസുകൾ ഉള്ളത് കേരളത്തിൽ നിന്നാണല്ലോ. ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകുമോ എന്നുള്ള വലിയ ആശങ്കയിലാണ് പ്രവാസി സമൂഹം. അഥവാ തിരിച്ചു പോയാൽ ജോലി ഉണ്ടാകുമോ? മടങ്ങി വന്ന 15 ലക്ഷം പ്രവാസികളിൽ 1.30 ലക്ഷം പേരാണ് കേരള സർക്കാരിന്റെ അടിയന്തര സഹായമായ 5,000 രൂപ വാങ്ങിയിട്ടുള്ളത്. അത്രത്തോളം പരിതാപകരമാണ് അവസ്ഥയാണ് പ്രവാസികൾ അനുഭവിക്കുന്നത്. ബാക്കിയുള്ളവർ, ഒന്നുകിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന മാനസിക അവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ ഈ ധനസഹായത്തിന് കൈ നീട്ടാത്തത്. നാട്ടിൽ എന്തെങ്കിലും വ്യവസായം തുടങ്ങാമെന്ന് വെച്ചാൽ ഒരു മുഴം കയർ ആദ്യം വാങ്ങിയിട്ട് വേണം തറക്കല്ലിടാൻ എന്നതാണ് കേരളത്തിലെ അവസ്ഥ. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ സഖാക്കൾ വെറുതെ വിടുമോ? ഇല്ല, മരിച്ച വ്യവസായി ഭാര്യയുടെ അവിഹിതം മൂലമുണ്ടായ കുടുംബ പ്രശ്നങ്ങളിലാണ് ആത്മഹത്യ ചെയ്തെന്ന പ്രത്യേക ഫീച്ചർ പാർട്ടി മുഖപത്രത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കും. എന്തായാലും ചിത്രം സിനിമയിൽ മോഹൻലാൽ സോമനോട് ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുന്നു. സർ, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഹോട്ട്ലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഹോട്ട്ലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഹോട്ട്ലൈൻ എന്ന് ആശംസിക്കുന്നു.